അതുകൊണ്ട് നമുക്ക് തൊണ്ടയിലും മറ്റുമുള്ള കഫങ്ങൾക്ക് കഫക്കെട്ട് കൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ കഫക്കെട്ട് കൊണ്ട് തൊണ്ടവേദന അനുഭവപ്പെടുന്ന ഇത്തരം രോഗികൾക്ക് ഏറ്റവും നല്ല ഒരു മരുന്ന് ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഈ മരുന്ന് കേട്ട് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഈ രോഗത്തിൽ നിന്നും ഈ കഫത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ കഴിയുമെന്നത് തീർച്ചയാണ്, ഉറപ്പാണ്. നിങ്ങൾ ചുവന്ന ഉള്ളി, അത് ചെറുതാണെങ്കിൽ ഏറ്റവും നല്ലത്, അത് കിട്ടുന്നില്ലെങ്കിൽ വലിയ ചുവന്ന ഉള്ളി എടുക്കുക. എന്നിട്ട് ഒരു 3 അല്ലെങ്കിൽ 2 ഉള്ളി എടുത്ത് അരിഞ്ഞ് അത് നല്ല കഷ്ണം വാങ്ങി പൊടിച്ച് ഈ ഉള്ളിയും ഈ കൽക്കഷ്ണത്തിന്റെ പൊടിയും ചേർത്ത് നാം തിരുമ്മി സൂക്ഷിക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ 1 മണിക്കൂറെങ്കിലും അത് തമ്മിൽ ചേർന്നുകൊണ്ടുള്ള കോമ്പിനേഷൻ ഉണ്ടാകണം. അങ്ങനെ ആ ഉള്ളിയും കൽക്കഷ്ണവും ചേർത്ത് നാം തിരുമ്മി വെച്ച് ഏകദേശം 1/2 മണിക്കൂറോ 3/4 മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം നാം ആ ഉള്ളി എടുത്ത് നാം കഴിക്കുകയാണെങ്കിൽ, നാം ആ ഉള്ളി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ തൊണ്ടയുടെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ ഈ കഫം കൊണ്ടുള്ള ഇടർച്ചകള്, ശബ്ദത്തിലുള്ള പോരായ്മകൾ, ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് രക്ഷ നേടാൻ കഴിയും. പ്രത്യേകിച്ച് തൊണ്ടവേദനകൾ പരിപൂർണമായും കഫം കൊണ്ടുള്ള തൊണ്ടവേദനകളൊക്കെ മാറ്റാൻ ഈ മരുന്ന് അമൂല്യമാണ്. Download Moj.